കൂട്ടുകാരെ, നമുക്കിന്ന് 8ാം ക്ലാസ്സിലെ ബയോളജി പഠിക്കാം. ചിത്രം നോക്കൂ നിങ്ങൾ. എന്താ കാണുന്നത്? പട്ടിണി കൊണ്ട് കരയുന്ന മക്കൾ അല്ലേ? വിണ്ടുകീറിയ പാടങ്ങൾ. ഈ പാടങ്ങൾ ഇങ്ങനെ ആയാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനെ കിടന്നാൽ നമുക്ക് ഭക്ഷണം കിട്ടുമോ? ഇല്ലല്ലോ. അപ്പം അതിനായി നമ്മൾ കൃഷി നന്നായി ചെയ്യേണ്ടതുണ്ട്. ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്. 3ാമത്തെ ചാപ്റ്ററാണ് ലെറ്റ്സ് റീഗെയിൻ അവർ ഫീൽഡ്സ്, വീണ്ടെടുക്കാം വിളനിലങ്ങൾ. ഈ ചാപ്റ്ററിൽ കൃഷിയെക്കുറിച്ചും കൃഷി എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും കൃഷിയെ എങ്ങനെയെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നും പഠിക്കാം നമുക്ക്. നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പത്ര റിപ്പോർട്ടാണ്. ലോക്സഭ പാസസ് ഫുഡ് സെക്യൂരിറ്റി. ലോക്സഭ The bill has been legalized to distribute rice at a price of 3 rupees and wheat at 2 rupees per kilogram. എല്ലാവർക്കും 3 രൂപക്ക് അരിയും 2 രൂപക്ക് ഗോതമ്പും വിതരണം ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്താണ്? നമ്മുടെ രാജ്യത്ത് പട്ടിണി മാറാൻ സാധിക്കും. അപ്പോൾ ഭക്ഷണം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇങ്ങനെയൊക്കെയുള്ള ബില്ല് പാസ്സാക്കുന്നത്. ഫുഡ് സ്കേഴ്സിറ്റി. The food supplies within a bounded region do not provide the energy and nutrients needed by that region's population. എന്താണ് ഫുഡ് സ്കേഴ്സിറ്റി? അതായത് വേണ്ട രീതിയിലുള്ള ഊർജവും പോഷകഘടകങ്ങളും ആവശ്യമായത് കിട്ടാതിരിക്കുക ഒരു പെർട്ടിക്കുലർ റീജിയനിൽ. അതാണ് ഭക്ഷ്യക്ഷാമം. ഫുഡ് സെക്യൂരിറ്റി. ഇറ്റ് ഈസ് ദ സിറ്റുവേഷൻ ദാറ്റ് എൻഷ്യൂർസ് സഫിഷ്യൻറ്റ് ഫുഡ് ഫോർ എവരി വൺ ടു ലീഡ് എ ഹെൽത്തി ലൈഫ്. നല്ല ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള ഭക്ഷണം ലഭിക്കുന്ന സിറ്റുവേഷൻ, ഭക്ഷണം ലഭിക്കുന്ന സാഹചര്യം, അതാണ് ഫുഡ് സെക്യൂരിറ്റി. റീസൺസ് ഫോർ ദ സ്കേഴ്സിറ്റി ഓഫ് ഫുഡ്. Poverty, climate change, poor infrastructure when not enough food is produced. ദാരിദ്ര്യം, കാലാവസ്ഥാ വ്യതിയാനം, മതിയായ അളവിൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാതിരിക്കുക, മോശമായ അടിസ്ഥാന സൗകര്യം എന്നിവയാണ് ഭക്ഷ്യക്ഷാമത്തിൻ്റെ പ്രധാന കാരണങ്ങൾ. ടേബിൾ ശ്രദ്ധിക്കൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? റൈസ് പ്രൊഡക്ഷൻ, ഇയർ, ഏരിയ ഓഫ് ലാൻഡ് ഫോർ കൾട്ടിവേഷൻ, പ്രൊഡക്ഷൻ, പോപ്പുലേഷൻ. നെല്ലുൽപാദനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വർഷവും അതിൽ എത്രത്തോളം ഉൽപാദനമുണ്ട്, അതുപോലെ ജനസംഖ്യയെ ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. ഇതിൻ്റെ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ ആൻസേഴ്സ് നമുക്ക് നോക്കാം. 1ാമത്തെ ക്വസ്റ്റ്യൻ. What were the changes that occurred in the area of agricultural fields from the year 1971 to 2011? എന്താണ് ആ ടേബിളിൽ നിന്ന് മനസ്സിലാകുന്നത്? 1971 മുതൽ 2011 വരെയുള്ള ഏരിയ, അതായത് വിസ്തൃതി, കൾട്ടിവേഷൻ ലാൻഡിൻ്റെ വിസ്തൃതിയിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്? ഏരിയ ഓഫ് ലാൻഡ് ഫോർ കൾട്ടിവേഷൻ ഡിക്രീസസ് ഫ്രം 8.75 lakh hectares to 2.08 lakh hectare. കൃഷിയിടത്തിലെ വിസ്തൃതി 8.75 ലക്ഷം ഹെക്ടറിൽ നിന്നും 2.08 ലക്ഷം ഹെക്ടറിലേക്ക് കുറഞ്ഞു. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. വാട്ട് ടെൻഡൻസി കുഡ് ബി ഒബ്സർവ്ഡ് ഇൻ റൈസ് പ്രൊഡക്ഷൻ ആൻഡ് പോപ്പുലേഷൻ ഗ്രോത്ത് ഡ്യൂറിങ് ദ പീരിയഡ്? ഈ കാലയളവിൽ ജനസംഖ്യാവർദ്ധനവും അതുപോലെ നെല്ല് ഉൽപാദനത്തിനും എന്ത് ബന്ധമാണ്? എന്താണ് അവ തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് നോക്കാം. പോപ്പുലേഷൻ ഈസ് ഇൻക്രീസിങ് ബട്ട് ദ റേറ്റ് ഓഫ് പ്രൊഡക്ഷൻ ഈസ് ഡിക്രീസിങ്. ജനസംഖ്യ കൂടി വരികയും ഉൽപാദനം കുറഞ്ഞു വരികയും ചെയ്യുന്നു. ക്വസ്റ്റ്യൻ. ഈസ് ദിസ് ടെൻഡൻസി ഡിസൈറബിൾ ബൈ? ഈ പ്രവണത ആശാവഹമാണോ? എന്തുകൊണ്ട്?
No, population is increasing. At that time, the area of land for cultivation decreasing and also production decreasing. ജനസംഖ്യ വർദ്ധിക്കുകയും കൃഷിയിടത്തിൻ്റെ വിസ്തൃതി കുറയുന്നതോടൊപ്പം ഉൽപ്പാദനം കുറയുകയും ചെയ്യും. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മളെ സംസ്ഥാനം എന്താ ചെയ്യുക? മറ്റുള്ള സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയൊക്കെ റൈസിനും ഫ്രൂട്ട്സിനും വെജിറ്റബിളും അങ്ങനെ പല കാര്യങ്ങൾക്കും ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ അതൊരു നമുക്കൊരു ചാലഞ്ചാണ്. എന്താണ് നമ്മൾ ഈ ചാലഞ്ച് എങ്ങനെയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്? സോ ഇറ്റ് ഈസ് എ ചാലഞ്ച് ടു എൻഷുർ ഫുഡ് സെക്യൂരിറ്റി ഇൻ എ സിറ്റുവേഷൻ വെൻ കൾട്ടിവബിൾ ലാൻഡ് ഈസ് ഡിക്രീസിങ്. ഇങ്ങനെയുള്ളൊരു അവസ്ഥ അല്ലേ, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ വെല്ലുവിളിയെ നേരിടേണ്ടി വരിക? എങ്ങനെ നമുക്ക് സാധ്യമാകും? How is it possible? It is only we adopt some modern technology. Crisis in the agricultural sector, lack of space, crop loss, fall in price, climate change, exploitation by middlemen, cost of production and environmental destruction and health issues. എന്തൊക്കെയാണ് കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ? സ്ഥലപരിമിതി, വിലനഷ്ടം, കാലാവസ്ഥാ മാറ്റം, ഇടനിലക്കാരുടെ ചൂഷണം, ഉൽപ്പാദനച്ചെലവ്, ആരോഗ്യ പ്രശ്നങ്ങളും പരിസ്ഥിതി മാറ്റവും. അപ്പോൾ ഇതാണ് പ്രധാന കാർഷിക മേഖലയിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ. അപ്പോൾ ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ നമ്മൾക്ക് എങ്ങനെ സാധിക്കും? ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് കൃഷിയെ സമീപിക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് പല പുതിയ രീതികളും കൊണ്ടുവരേണ്ടതുണ്ട്. റോൾ ഓഫ് സയൻസ് ഇൻ സോൾവിങ് ദ സ്കേഴ്സിറ്റി ഓഫ് ഫുഡ്. ക്രിയേറ്റ് ന്യൂ ഫുഡ് പ്രോഡക്ട്സ് ആൻഡ് ഡെവലപ്പ് ന്യൂ ആൻഡ് ബെറ്റർ വേസ് ടു പ്രോസസ്, പാക്കേജ് ആൻഡ് ഡെലിവർ ദം. Conduct research and experiments to improve the productivity and sustainability of field crops and farm animals. ഏതെല്ലാം രീതിയിൽ നമുക്ക് ഈ സ്കേഴ്സിറ്റി സോൾവ് ചെയ്യാമെന്നാണ് പറയുന്നത്. നമ്മൾ കുറച്ച് മുന്നേ പറയാൻ വിട്ടുപോയതാണ് ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിൻ്റെ പങ്ക്. പുതിയ ഭക്ഷ്യോൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുകയും അവ പ്രക്രിയയും പാക്ക് ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതിനും മെച്ചപ്പെട്ടതുമായ മാർഗങ്ങൾ വികസിപ്പിക്കുന്നു. വയൽ വിളകളുടെയും കാർഷിക മൃഗങ്ങളുടെയും ഉൽപ്പാദനക്ഷമതയും സുസ്ഥിരതയും മെച്ചപ്പെടുത്തുന്നതിന് ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തുന്നു. റെലവൻസ് ഓഫ് ഫുഡ് സെക്യൂരിറ്റി. ഇറ്റ് പ്രൊമോട്ട്സ് സ്റ്റെബിലിറ്റി ആൻഡ് എക്കണോമിക് ഓപ്പർച്യൂണിറ്റി. ഇത് സ്ഥിരതയും സാമ്പത്തിക അവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നു. ഫെർട്ടൈൽ സോയിൽ, ദ ബേസിസ് ഓഫ് ഫുഡ് സെക്യൂരിറ്റി. About 20 different elements are required for the proper growth of plants. They are known as essential elements. Carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, sulfur are the essential elements. These elements are made naturally available in the soil through decomposition by microorganisms. അതായത് ഫെർട്ടൈൽ സോയിൽ എങ്ങനെ ഉണ്ടാകുന്നത്? എന്തെല്ലാം ഉണ്ടായാലേ സോയിൽ ഫെർട്ടൈൽ ആവുള്ളൂ, ഫലഭൂഷ്ഠത മണ്ണുണ്ടാവുള്ളൂ? ഒരുപാട് എലമെൻറ്റ്സ്, ഘടകങ്ങൾ മണ്ണിൽ വേണം. ഈ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുന്ന എങ്ങനെയാണ്? വിഘാടകരുടെ, മൈക്രോ ഓർഗാനിസത്തിൻ്റെ, സൂക്ഷ്മജീവികളുടെ വിഘടനം വഴിയാണ് അവർ ഡീകമ്പോസിഷൻ എന്ന പ്രോസസ്സിലൂടെ ഒരുപാട് ഘടകങ്ങൾ മണ്ണിൽ ലയിപ്പിക്കുന്നു. മണ്ണിൻ്റെ ഫലപുഷ്ടി കൂട്ടണമെങ്കിൽ വളങ്ങൾ ഉപയോഗിക്കണം. അത് മണ്ണിൻ്റെ pH വാല്യൂ കൂട്ടും, അതുപോലെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമാവും. നിങ്ങൾ പയർവർഗ്ഗങ്ങൾ കേട്ടിട്ടില്ലേ? പയർവർഗ്ഗങ്ങൾ നമ്മൾ ഇടയ്ക്കിടെ പ്ലാൻ ചെയ്യണം. കാരണം എന്താണ്? അവരുടെ റൂട്ട് നോഡുൾസിൽ എന്തുണ്ട്? നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ഉണ്ട്. അറ്റ്മോസ്ഫിയറിക് നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റി മണ്ണിൽ ഫിക്സ് ചെയ്യുന്നു. അപ്പോൾ പയർ ചെടികളുള്ള ഏരിയയിൽ നൈട്രജൻ്റെ എമൗണ്ട് കൂടുതൽ ആയിരിക്കും. അത് വിളക്കൂറുള്ള മണ്ണാക്കി മാറ്റും. നല്ല മണ്ണ് വേണമെങ്കിൽ നല്ല വളങ്ങൾ ഉപയോഗിക്കണം.
നല്ല വളങ്ങൾ ഉപയോഗിച്ചാലേ മണ്ണിൻ്റെ pH മൂല്യം കൂടുകയും സസ്യങ്ങൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ലെഗുമിനസ് പ്ലാന്റ്സിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? പയർവർഗ്ഗങ്ങളിലെ റൂട്ട് നോഡ്യൂളിൽ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ഉണ്ട്. റൈസോബിയം, അസറ്റോബാക്ടർ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ബാക്ടീരിയകൾക്ക് അറ്റ്മോസ്ഫിയറിക് നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റി മണ്ണിൽ ഫിക്സ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കും. അതുപോലെ തന്നെ ബാക്ടീരിയ, ഫംഗസ്, ആൽഗെ, ടെർമൈറ്റ്, എർത്തുവം എന്നീ ജീവികളും സോയിൽ ഫെർട്ടിലിറ്റി കൂട്ടാൻ സഹായിക്കുന്നു. What is the role of microorganisms in ensuring the natural availability of elements in the soil? Microorganisms are responsible for most of the nutrients released from organic matter. ജൈവവസ്തുക്കളിൽ നിന്നുള്ള പോഷക ഭൂരിഭാഗം സൂക്ഷ്മ ജീവികളാണ്. They release excess nutrients into the soil where they can be taken up by plants. അപ്പോൾ സസ്യങ്ങളിലേക്ക് എടുക്കാവുന്ന അധിക പോഷകങ്ങൾ മണ്ണിലേക്ക് വിടുന്നു. Need of testing the soil. To determine the soil's nutrient level and pH content, മണ്ണിലെ പോഷകനിലയും pH അളവും നിർണ്ണയിക്കാൻ. To know fertility of soil, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത അറിയാൻ. Farmers can define the quantity of fertilizers. കർഷകർക്ക് വളത്തിൻ്റെ അളവ് നിർവചിക്കാനും കഴിയും. The last question is, why does the application of fertilizers become essential for better crop yield? Fertilizers provide elements needed by plants to grow well, such as nitrogen, phosphorus and potassium. പ്ലാന്റ്സിന് വളരാൻ ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ എലമെൻറ്റ്സ് ഫെർട്ടിലൈസേഴ്സ് നൽകുന്നു. They can make crops grow faster and bigger so that yields are increased. അതായത് അവയ്ക്ക് ക്രോപ്പിനെ വളരെ വേഗത്തിലും വലിയ രീതിയിലും, അതായത് നന്നായിട്ടും വളരാൻ സാധിക്കും. അതുപോലെ തന്നെ വിളകൾ കൂടാനും സഹായകമാകും. Consequences of unscientific application of chemical fertilizers. കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് വെച്ച് നമുക്ക് അശാസ്ത്രീയമായി രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. First one is composition of soil. Make soil less fertile, alter pH of soil, acidification. അതായത് സോയിലിൻ്റെ മണ്ണിൻ്റെ ഘടനയിൽ തന്നെ മാറ്റം വരുത്തും. അതായത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കുറയാൻ സാധ്യതയുണ്ട്. pH വാല്യൂയിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതായത് മണ്ണിൻ്റെ അസിഡിറ്റി, അതായത് അമ്ലത്വത്തിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. Second indicator, microorganisms in soil. Number 2, microorganisms kill microorganisms. കൂടുതലായിട്ട് രാസവളം ഉപയോഗിച്ചാൽ മൈക്രോ ഓർഗാനിസം നശിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. Third one is health issue. Vector-borne diseases, respiratory ailments, cardiac disease, several cancers. ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കും. വെക്ടർ ബോൺ ഡിസീസ് ഉണ്ടാവും. അതുപോലെ ശ്വസനപരമായിട്ടുള്ള രോഗങ്ങൾ, ഹൃദയപരമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ, അർബുദം, പല രീതിയിലുള്ള അർബുദങ്ങൾ ഉണ്ടാകാൻ കാരണമാകും അശാസ്ത്രീയമായി രാസവളം ഉപയോഗിച്ചാൽ. ലാസ്റ്റ് ഇൻഡിക്കേറ്റർ ഈസ് ഫിനാൻഷ്യൽ ഫാക്ടർ. എക്സ്പെൻസീവ് ദാൻ ബയോ ഫെർട്ടിലൈസർ. ജൈവവളങ്ങളെക്കാൾ രാസവളങ്ങൾക്ക് വില കൂടുതലാണ്. അപ്പോൾ അത് കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. അടുത്ത ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക,